ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ 3 കോഴി മസാല തേച്ച് എണ്ണയിലിട്ട് പൊരിക്കുന്നത് കാണാം. ഒരു ഫ്രണ്ട്സ് വീഡിയോ നോക്കാം. നമ്മൾ 3 കോഴി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ നല്ലപോലെ വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ കയറുക. അതിന് എല്ലാ സൈഡും ഒന്ന് കയറിക്കണം, എല്ലാ ഭാഗത്തും ഇതുപോലെ. ഇത് മസാല പിടിക്കാൻ വേണ്ടി അതങ്ങനെ കയറിക്കണം. അതിൻ്റെ ഉൾഭാഗത്ത് ഫുള്ളായിട്ട് മസാല പിടിക്കണം. നമ്മൾ കയറിച്ചില്ലെങ്കിൽ അതിന് മേലെ മാത്രമേ ഉണ്ടാവുള്ളൂ മസാല പിടിക്കുള്ളൂ, ഉൾഭാഗത്ത് പിടിക്കില്ല. അതുപോലെ നമ്മുടെ എല്ലാ കോഴിയും അതേപോലെ വരഞ്ഞെടുക്കുക. അത് നമ്മൾ ഫുള്ള് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി എങ്ങനെ വരയുന്നത്. നമുക്ക് ഈ മസാലയൊക്കെ എന്തൊക്കെ ആവശ്യമാണെന്നപ്പോൾ ഞാൻ പറയാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചത് അത് ഇതിൽ ചേർത്താം. അതിൻ്റെ കൂടെ തക്കാളി, 2 തക്കാളി അരച്ചത് അത് ഇതിലൂടെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഗരം മസാല. നല്ല മിക്സ് ചെയ്യണം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തപോലെ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതൊന്ന് സെറ്റാക്കി ഇട്ടാൽ മസാല അപ്പോൾ ഇറച്ചി നന്നായിട്ട് പിടിക്കത്. പിന്നെ അതിൻ്റെ മേലെ ലേശം ചെറുനാരങ്ങ നീര് ഈ മസാല ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ല ഇതുപോലെ മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് സെറ്റാക്കി ഇടണം, എല്ലാ മസാല. എന്നിട്ട് നമ്മൾ ഈ കോഴിൻ്റെ മേലെ ഈ മസാല മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നമ്മൾ ഈ സൈഡ് വരഞ്ഞതൊക്കെ അതിൻ്റെ മേലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ഉള്ളിൽ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ മേലെ മാത്രം തേച്ച് ചെറിയ കീറിയതിൻ്റെ മേലെ എല്ലാം മസാല പിടിപ്പിക്കണം. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഫുള്ളായിട്ടും തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ ഉൾഭാഗത്തൊക്കെ ഫുള്ളായിട്ടും തേച്ച് പിടിപ്പിക്കണം. രണ്ടാമത്തെ കോഴി അതേപോലെ ഫുള്ള് എല്ലാ ഭാഗവും മസാല കൂടിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ എല്ലാവരും തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇനി അടുത്ത് നമ്മുടെ 3ാമത്തെ കോഴി മൊത്തം എല്ലാവിടെയും തേക്കുക. അതുപോലെ അപ്പോൾ 3 എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല വേസ്റ്റ് ആക്കാതെ അതിലൊന്ന് അത് തട്ടിലടിയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ അതൊന്ന് വളിച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ തന്നെ തേച്ച് വിടുക. അത് വേസ്റ്റായി കളയരുത്. മസാല കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ എല്ലാം തേച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്കിതൊരു 2-2.5 മണിക്കൂറൊന്ന് എടുത്ത് വെക്കണം. ഈ മസാല ഒന്ന് അതിൽ സെറ്റാകാൻ വേണ്ടി നമുക്ക് 2 മണിക്കൂർ എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു അടുപ്പൊന്ന് സെറ്റ് ചെയ്യണം. അടുപ്പ് സെറ്റ് ചെയ്യാതെ വിറക് വെച്ച് ഒന്ന് തീ കത്തിക്കാം. ഇതാ തീ കത്തുന്നുണ്ട്, നല്ലപോലെ തീ കത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലെ ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാകാൻ തുടങ്ങി. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് അതിൻ്റെ മേലെ എണ്ണ ഒഴിക്കണം. നല്ലപോലെ ചട്ടി ചൂടാകാൻ തുടങ്ങി. നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ ഈ ഫുൾ കോഴി വറുക്കുന്നതുകൊണ്ട് കുറച്ച് എണ്ണ ജാസ്തി വേണം. നമുക്ക് വലിയ ചട്ടി ആയാലും അത് ഫുള്ളായിട്ട് വെന്ത് കിട്ടുള്ളൂ. നമുക്ക് കണ്ടില്ലേ, തീ നല്ലപോലെ കത്തുന്നുണ്ട്. നമ്മൾ ഈ മസാല തേച്ച കോഴി എടുത്ത് എണ്ണയിൽ ഫ്രൈ ചെയ്യാം. ഇതുപോലെ എണ്ണ നല്ല ചൂട് നിൽക്കുക. നന്നായിട്ട് പൊരിഞ്ഞു വരുന്നുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ ഇതുപോലെ എണ്ണ എടുത്ത് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ മസാല അതിൽ തന്നെ പിടിച്ചു നോക്കും. തീ നല്ലപോലെ കത്തുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടണം. ഒരേ സൈഡാകുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഈ 4 സൈഡ് ഇതുപോലെ ഇപ്പോൾ അടുത്ത് ഈ സൈഡ് നിൽക്കുക. ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ അടുത്ത സൈഡ്, അങ്ങനെ 4 സൈഡ് ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ തിരിച്ചിടുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടും. ഇത് എൻ്റെ ഏട്ടൻ്റെ മോനാണ്, റയാൻ എന്ന പേര്. അവൻ്റെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ഏട്ടൻ്റെ പേര് അഷറഫ് എന്നാണ്. ഇതൊരു ഏട്ടനാണ്, ഇവൻ്റെ പേര് റിയാസ് എന്നാണ്. ഇവരെല്ലാം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. കോഴി നല്ലപോലെ വേകുന്നുണ്ട്. ഇതാദ്യം മറുവശം തിരിച്ചിടുകയാണ്. അതിൻ്റെ കോഴി തിരിച്ചിട്ടുണ്ട്. കറക്റ്റ് അതേ സമയത്ത് നമ്മൾ തിരിച്ചിടുമ്പോൾ എല്ലാ സൈഡും ഒരേപോലെ ഇതൊരു ഏട്ടൻ്റെ മോനാണ്, അതിൻ്റെ പേര് താരിഖ് എന്നാണ്. ഇത് അഷ്റഫാണ് അത് തിരിച്ചത് ഇടുന്നുണ്ട്. അതിൽ കോഴിനെ തിരിച്ചിട്ട് ഇപ്പോൾ മറുവശം തിരിച്ചിട്ടുണ്ട്. ഇതുപോലെ തിരിച്ചിടുമ്പോൾ എല്ലാം ഒരേപോലെ വെന്ത് കിട്ടും. അങ്ങനെ 4 സൈഡിൽ നിന്ന് തിരിച്ചിടുക. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഒന്ന് എണ്ണ ഒന്ന് മേലാതെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതും ഇതായി റെഡിയായി. നമ്മൾ അതൊന്ന് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അതൊന്ന് എണ്ണ പടിഞ്ഞ് കിട്ടും. ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ വെന്തിട്ടുണ്ട്. നല്ല മണമാണ് ഇപ്പോൾ അതിൻ്റെ. അടുത്ത് രണ്ടാമത്തെ ഞാനാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് ചൂട് എണ്ണയിലിടുക. അതുപോലെ നന്നായിട്ട് എണ്ണ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ വിറകൊന്ന് ഉള്ളിലേക്ക് വച്ച് കൊടുക്കണം. തീ നല്ലപോലെ കത്തട്ടെ. 2 സൈഡും വിറകൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. ഇതുപോലെ. പിന്നെ നമ്മളെ വീഡിയോനെ പറ്റി കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണാൻ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലാംഗ്വേജ് ഒന്ന് മാറ്റി കിട്ടണം. പാലക്കാട് ലാംഗ്വേജ് അങ്ങനെ പക്കായിട്ട് വരുന്നുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും? ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകും അത്, ആ ലാംഗ്വേജ്. അതൊന്ന് ഇമ്പ്ലിമെൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യാം. എന്തെങ്കിലും ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. നമുക്കിതുപോലെ കൂടെ അതിൻ്റെ എണ്ണ ഒന്ന് ഒഴിച്ചതാക്കണം മേലെ, അല്ലെങ്കിൽ അടി മാത്രം വെന്ത് പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തിരിച്ച് മാറ്റണം. ഒരേപോലെ വെച്ചുകൊണ്ടിരുന്ന അടിഭാഗം അങ്ങനെ കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാം ഈക്വലായിട്ട് വേണമെങ്കിൽ അങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. 4 സൈഡും ഇതുപോലെ തിരിച്ച് കണ്ടല്ലേ. നല്ല പ്രത്യേക ഒരു മണവും വരുന്നു ഈ ഫ്രൈ ആകുമ്പോൾ. ഏട്ടൻ്റെ മക്കളുടെ കൺട്രോൾ പോയി. കുറേ നേരമായി അവർ നോക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഏട്ടൻ വന്നൊന്ന് തിരിച്ചിടുകയാണ്. ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 10:30 മണിയായിപ്പോൾ. നമ്മളിതൊരു 6:30 പ്ലാൻ ചെയ്തതാണ്. ഈ മസാല പിടിക്കാൻ വേണ്ടി 2-3 മണിക്കൂർ അത് നമ്മൾ വച്ചില്ല, അതുകൊണ്ടാണ് സമയം പോയത്. ഇതാ നമ്മളെ രണ്ടാമത്തെ ചിക്കൻ റെഡിയായി. നമ്മൾ അതൊന്ന് എടുത്ത് ഈ പാത്രത്തിലൊന്ന് മാറ്റാം. നമുക്ക് 2 ഒരേപോലെ വന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലേ. ഇതാ 2 കോഴിയും ഒരേപോലെ വന്നിട്ടുണ്ട്. നല്ല മസാല മണം, പ്രത്യേക ഒരു മണം വരുന്നത്. ഇപ്പോൾ കാണാൻ നല്ല ചന്തമായി. ഇപ്പോൾ നമുക്കിനി അടുത്ത മൂന്നാമത്തെ, അതാ ലാസ്റ്റത്തെ ആ കോഴി എടുത്ത എണ്ണയിലിടാം നമുക്ക്. ഇതുപോലെ തന്നെ നന്നായിട്ട് മുറിവ് വരുന്നുണ്ട്. നല്ല അടുപ്പ് നല്ല ചൂടുണ്ട്, എണ്ണ നല്ല തിളച്ച് വരുന്നുണ്ട്. ഉണ്ടല്ലേ.
നമുക്കതൊന്ന് തിരിച്ചിടാം. എൻ്റെ ഏട്ടൻ തിരിച്ചിടുകയാണത്. ഞങ്ങളെല്ലാവരും അവിടെ സ്പോട്ടിലെത്തി. കുട്ടികളുടെ കൺട്രോളായി നിൽക്കുകയാണ്. അവർക്ക് ഇതായി ക്ഷമത നശിച്ചു. 10 മണിയായി. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെപ്പോഴാത് തീരുന്നു. ഇത് ഏകദേശം റെഡിയായി. കണ്ടില്ലേ? നമുക്കിതിനെ മാറ്റാം, പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം. അതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞ് നമ്മുടെ എന്താ പരിപാടി. ഞാൻ അതിൻ്റെ കൂടെ മയനസ് ഒന്നും ഉണ്ടാക്കണമല്ലോ. മയനസിന് ആവശ്യമായ സാധനം ഓയിൽ, പിന്നെ മുട്ടയുടെ വെള്ള, അതുപോലെ പിന്നെ വെളുത്തുള്ളി, ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര. ഇതൊന്നും ഇട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. 3 റെഡിയായി. പക്ക വൈറ്റ് റെഡി ആയിട്ടുണ്ട് 3. അതിൻ്റെ മേലെ ചെറുതായി ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഉള്ളി, ചെറുനാരങ്ങ, പിന്നെ മല്ലിയില, അതൊന്നും അതിൻ്റെ മേലിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് 3 വന്നിട്ട് ഒരേപോലെ വന്നിട്ടുണ്ട്. നല്ല പ്രത്യേക മണം വരുന്നതിൻ്റെ, കാണാൻ അടിപൊളിയായി. മസാലയൊക്കെ പെർഫെക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ മസാല പക്കവായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. എല്ലാവിടെയും വന്നിട്ടുമുണ്ട്. കാണാൻ നല്ല ചന്തമായി. അതിൻ്റെ കൂടെ മയോനൈസ് വെച്ചിട്ടുണ്ട്, നമ്മൾ അടിച്ച് റെഡിയാക്കി വെച്ചത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു കോഴി എടുത്തിട്ട് അത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കറക്റ്റായിട്ട് ഉപ്പ് മസാല കറക്റ്റായിട്ട് പിടിച്ചിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.